ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അറ്റ്ലസ് ബോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ അതായത് ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് എങ്ങനെ iOS ഇൻസ്റ്റാഗ്രാം സെറ്റ് ചെയ്യാനാണ്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഹോണിസ്റ്റ വേർഷൻ 9 പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, കാരണം ഇതിൽ ഫോളോ ചെയ്യുന്ന സ്റ്റെപ്പുകൾ നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ഒരു ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നതിൻ്റെ ലിങ്കിൻ്റെ കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കാരണം ഇത് നമുക്ക് ലിങ്ക് കിട്ടുന്നത് നമ്മുടെ ടെലഗ്രാമിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ അവിടെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ജോയിൻ ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് 2 ലിങ്കും നമ്മുടെ ഫയലിലേക്ക് ആഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ഫയൽ യൂസ് ചെയ്യുന്ന ഒന്നില്ലെങ്കിൽ ZArchiver യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ZArchiver ആണെങ്കിൽ 2 ഫയൽസ് നമുക്കുള്ളത് സിപ്പ് ഫയലായിട്ടാണ് ഉണ്ടാവുക. അത് രണ്ടും എക്സ്ട്രാക്ട് ചെയ്യണം, കാരണം ഒന്ന് നമ്മുടെ ഫോണ്ടിൻ്റെ ഫയലും ഒന്ന് നമ്മുടെ കോൺഫിഗ് ഫയലുമാണ്. അത് രണ്ടും ജസ്റ്റ് എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ആപ്പ് ഏതായാലും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ ഏത് അക്കൗണ്ടാണ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലത്തെ, അതായത് യൂട്യൂബിൻ്റെ ഇൻസ്റ്റാഗ്രാമാണ് ഇവിടെ ലോഗിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിൽ കാണാൻ നോർമലി നമ്മൾ ഇൻസ്റ്റാഗ്രാം തന്നെയാണ്, കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലുണ്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു മാജിക് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ബഗ് ആൻഡ് ഫിക്സ് പറഞ്ഞിട്ട് ഫസ്റ്റത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് റീപ്ലേസ് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാൻ നമ്മൾ ഫയലിൽ തന്ന ഒരു ഫയലുണ്ട്, വേർഷൻ 9 സെർവർ കോൺഫിഗ് പറഞ്ഞിട്ടൊരു ഫയലുണ്ട്. ജസ്റ്റ് അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് എസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് സെറ്റ് ചെയ്യാൻ ശേഷം നമുക്ക് വീണ്ടും ആപ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും ഹോണിസ്റ്റ സെറ്റിങ്സ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തീം ആൻഡ് UI പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇമോജി ടൈപ്പ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ iOS 7 ഇമോജി പാക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അത് ഓട്ടോമാറ്റിക്കലായിട്ട് അവിടെ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ കേസ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തീം ആൻഡ് UI എടുത്താൽ നിങ്ങൾക്ക് ആപ്പ് ഫോണ്ട് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ഫ്രം ലോക്കൽ ഫോണ്ട് എന്ന് കൊടുക്കുക വെച്ചെങ്കിൽ അവിടെ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചൊരു ഫോണ്ട് ഉണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോൾഡ് ഫോണ്ട് കിടക്കുന്നുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് iOS സെമി ബോൾഡ് ഫോണ്ട് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പിന്നത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞാൽ സ്റ്റോറീസിലേക്ക് നമ്മൾ ഫോണ്ട് ആഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അത് ഏറ്റവും താഴെ നിങ്ങൾക്ക് കിടക്കുന്നുണ്ടാവും, ആഡ് ടു സ്റ്റോറി ഫോണ്ട് പറഞ്ഞ്. അത് ഇതേമാതിരി ഫ്രം ലോക്കൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പാക്ക് ഉണ്ടാവുമല്ലോ, അതിനെല്ലാം കൂടിയിട്ട് ഓൾ സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതും സെലക്ട് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് വൺ ബൈ ആയിട്ട് അതിന് കിട്ടിയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ കുറച്ച് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇൻ്റർഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ഇനി സ്റ്റോറിയും അതേമാതിരി സ്റ്റോറി ഇടുമ്പോൾ നമുക്ക് iOSൻ്റെ ഫോണ്ടുകളും അത് ഇമോജീസും കിട്ടുന്നുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് റീൽസിലാണ്. റീൽസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഐഫോണിൻ്റെ ഫോണ്ടും വന്നിട്ടുണ്ട്, അതേമാതിരി iOSൻ്റെ ഇമോജീസും വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റോറി ഇട്ട് നോക്കാം. അപ്പം കർവ്ഡ് എഡ്ജസ് കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കർവ്ഡ് എഡ്ജസും കിട്ടും, അതേമാതിരി തന്നെ ടൈമറും പിന്നെ ഒരു ബോൾഡ് ഫോണ്ടുമാണ് നമുക്ക് ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ കിട്ടുന്നത്. കറക്റ്റ് എങ്ങനെയാണോ iOSൽ നമ്മൾ സ്റ്റോറി ഇടുക അതേമാതിരി നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ആൻഡ്രോയിഡിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റ് സ്റ്റെപ്പ് പ്രോപ്പറായിട്ട് നിങ്ങളിത് കറക്റ്റ് സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ഇടാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഫോണ്ടുകൾ ഏതൊക്കെ കിട്ടുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ അത്യാവശ്യം നല്ല ഫോണ്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുമാതിരി നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇമോജി ആഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് കിട്ടില്ല, പിന്നെ നമ്മൾ ഡൺ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇമോജി അവിടെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതും നിങ്ങൾ ജസ്റ്റ് നോക്കുക. പിന്നെ കിട്ടുന്ന ഫോണ്ടുകൾ പറഞ്ഞാൽ ഇതൊക്കെയാണ്, കാരണം ഐഫോണിലുള്ള എല്ലാ ഫോണ്ടും നമ്മുടെ ആൻഡ്രോയിഡിൽ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി ഉള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് നമുക്കിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സൊക്കെ കൂടുതലും കിട്ടിയിട്ടുണ്ട്, കാരണം നമ്മൾ സ്റ്റോറീസ് ഇടുമ്പോൾ നമുക്ക് കുറച്ച്. അപ്പോൾ ഗൈസ് നമുക്കിവിടെ iOS ഫോണ്ടും കിട്ടുന്നുണ്ട്, അതേമാതിരി ഇമോജീസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫോണ്ടോടൊക്കെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചേഴ്സ് എന്തായാലും നിങ്ങൾക്കും കിട്ടുന്നതാണ്. നിങ്ങൾ ഈ നമ്മൾ പറഞ്ഞ സ്റ്റെപ്പ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണ്ടും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഇതേമാതിരി കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇമോജീസിൻ്റെ ഒക്കെ സെക്ഷൻ.
അപ്പോൾ ഡണ്ണ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇമോജീസ് കറക്റ്റായിട്ട് ഇവിടെ വർക്ക് ആവുള്ളൂ. അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ടൈം ഇമോജീസ് ഇടുമ്പോൾ കിട്ടില്ല. ഡണ്ണ് കൊടുത്താൽ നിങ്ങൾക്ക് iOS ഇമോജീസ് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് നോക്കാം, ഈ പോസ്റ്റിൽ ലൈക്കിൻ്റെ കൗണ്ടും കമൻറ്റിൻ്റെ കൗണ്ടുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ലെയർ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ വല്ല ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് ആഡ് ചെയ്യാച്ചെങ്കിൽ നമുക്ക് ലെയർ ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരാൻ പറ്റുന്ന ഒരു ഫീച്ചറും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ ഏതൊരു ഫോട്ടോ നമ്മുടെ സ്റ്റോറീസിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ലോങ് പ്രസ് ചെയ്യാച്ച നിങ്ങൾക്ക് അവിടെ ലെയറിങ് മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ലേഔട്ട് ആക്കിയിട്ട് അടിയിൽ കിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്ന മാതിരി ഫീഡിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതേമാതിരി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റിലും നമുക്ക് ഇതേമാതിരി iOS ഇമോജീസൊക്കെ വർക്ക് ആവുന്നതാണ്. അത് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് വെക്കുക. അതും നല്ലൊരു ഫീച്ചറാണ്. പിന്നെ കഴിച്ച് നമ്മളിവിടെ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് മാത്രമായിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡിലീറ്റ് ഫ്രം മീ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ നിന്ന് മാത്രം ഡിലീറ്റ് ആയി പോകുന്നൊരു ഓപ്ഷൻ, അവരെ നിന്ന് പോവില്ല, നമ്മുടെ നിന്ന് മാത്രം ഡിലീറ്റ് ചെയ്യാതൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും പുതിയൊരു ഫീച്ചറാണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ നോക്കാൻ വെച്ചാൽ മെൻഷൻ ചെയ്തിട്ട് റീമെൻഷൻ ചെയ്യുമ്പോൾ റൗണ്ടഡ് എഡ്ജസ് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആഡ് ടു സ്റ്റോറി കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയ കാരണം ജസ്റ്റ് ഞാൻ കളർ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും നമുക്കിവിടെ റൗണ്ടഡ് എഡ്ജസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതേമാതിരി സ്റ്റെപ്പ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും ഇടുന്ന മാതിരി സ്റ്റോറീസൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇട്ടാൻ വേണ്ടി ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാച്ചെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ലിങ്കുകൾ 2 ഒക്കെ എടുക്കുന്നുണ്ടാവുക ടെലഗ്രാമിലാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ജോയിൻ ആവുക. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോക്ക് ഒരു 1K ലൈക്ക് നിങ്ങൾ സെറ്റ് ചെയ്ത് തരിക. അപ്പോൾ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്ന കൂടി. അപ്പോൾ ഓക്കെ, ബൈ.